ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക്. സോ ഈ ഒരു വീഡിയോ നമ്മൾ പറയാൻ പോകുന്നത് അപ്പെക്സ് ലെൻസിലെ ഗൺസിനെ കുറിച്ചും അതിൻ്റെ അറ്റാച്ച്മെൻസും അതിൻ്റെ മാഗസീനും എംഒയും അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇത് കുറേ പേര് കുറച്ച് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കാര്യമാണിത്. സോ നമുക്ക് ലോഡ് ഔട്ടിൽ കയറി നോക്കുകയാണെങ്കിൽ നമുക്ക് ഇത്രയും ഗൺസ് കാണാൻ പറ്റും. ഇത് പെട്ടെന്ന് ഒരാൾ കാണുമ്പോൾ ഒരുപാട് ഗൺസും കാര്യങ്ങളൊക്കെ ഉള്ളതുപോലെ തോന്നും, പക്ഷേ അങ്ങനെയൊന്നുമല്ല. നിങ്ങളിപ്പോൾ അസാൾട്ട് റൈഫിൾ നോക്കുകയാണെങ്കിൽ ആകെപ്പാടെ 4 ഗൺസേ ഉള്ളൂ. നമുക്ക് ഈ ഒരു സെക്ഷനിൽ ബെസ്റ്റായിട്ട് പറയാൻ പറ്റുന്ന 2 ഗണ്ണെന്ന് വെച്ചാൽ ഫ്ലാറ്റ് ലൈൻ ഉണ്ട്, അതൊരു ബെസ്റ്റ് ഗണ്ണാണ്. പിന്നെ 6301 എന്ന് പറയുന്ന ആ ഒരു ഗണ്ണ് അത് ഏറ്റവും ബെസ്റ്റാണ്. അതിൽ നല്ല റീകോയിലും കാര്യങ്ങളൊക്കെ ഏറ്റവും കുറവായിട്ടുള്ള ഒരു ഗണ്ണാണ് ഇതിൽ. പിന്നെ SMG സെക്ഷനിലോട്ട് വരുമ്പം ഇതിലും 4 ഗൺസാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതിൽ ഈ R99 അതുപോലെ ആൾട്ടർനേറ്റർ SMG വോൾട്ട് SMG ഈ 3 ഗൺസാണ് ഈ ഒരു സെക്ഷനിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത്. പിന്നെ നമ്മളെ പ്രൗൾ ബാസ്റ്റർ എന്ന് പറയുന്ന ഈ ഒരു ഗണ്ണ് അത് എനിക്ക് അത്ര യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടില്ല. പിന്നെ നമ്മൾ അടുത്ത LMG സെക്ഷനിലോട്ട് നോക്കി അതിൽ വെറും 3 ഗൺസ് മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. അതിലെ ഫസ്റ്റിലത്തെ കണ്ണും ലാസ്റ്റിലത്തെ കണ്ണും ഏറ്റവും ബെസ്റ്റാണ്. പിന്നെ L-Star എന്ന് പറഞ്ഞാൽ രണ്ടാമതടക്കുന്ന കണ്ണിന് കുറച്ച് റീകോയിലും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലാണ്. അപ്പം നല്ല റേറ്റ് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും കൺട്രോൾ ചെയ്യാൻ കുറച്ച് പാടായിരിക്കും ആ കണ്ണ്. പിന്നെ അടുത്ത നമ്മൾ ഷോർട്ട് ഗണ്ണിലോട്ട് വരികയാണെങ്കിൽ അതിലും വെറും 4 ഗണ്ണാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതിലെ പീസ് കീപ്പറും ഒരു മസ്റ്റിഫ് എന്ന് പറയുന്ന ഷോർട്ട് ഗണ്ണും അത് രണ്ടെണ്ണം വൺ ഷോട്ട് ഗൺസാണ്. പിന്നെ നമ്മളെ മൊസാംബിക്കും ഇവായറ്റും അത് ആർട്ട് ഓഫ് ഫയറിംഗ് ആണ്. നമ്മൾ പിന്നെ അടുത്തായിട്ട് നോക്കുക നമ്മളെ സ്നൈപ്പറിൻ്റെ സെക്ഷനാണ്. ഇതിൽ ഈ ഒരു ക്രാബർ എന്ന് പറയുന്ന ഒരു സ്നൈപ്പറാണ് ഇതിലെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത്. പിന്നെ ഈ ഒരു ചാർജ് റൈഫിൽ എന്ന് പറഞ്ഞാൽ രണ്ടാമത് ഇറങ്ങുന്ന ഈ ഒരു ഗണ്ണ് നിങ്ങൾ എടുക്കാൻ നിൽക്കല്ല്, അത് യൂസ് ചെയ്യാൻ കുറച്ച് പാടാണ്. അപ്പോൾ തന്നെ നമുക്ക് വരുന്നത് പിസ്റ്റലാണ്. പിസ്റ്റല് നമുക്ക് 3 എണ്ണമേ വരുന്നുള്ളൂ. അതിൽ ഈ P2020 RE45 അത്യാവശ്യം നല്ല ഗണ്ണാണ്. പിന്നെ വിങ്സ്മാൻ എന്ന് പറയുന്ന ഈ ഒരു ഗണ്ണിന് ഡാമേജ് കുറച്ച് കൂടുതലാണ്. നമുക്കതിൽ ഈ RE45 എന്ന് പറയുന്ന ഈ ഒരു ഗണ്ണ് SMG ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ല റേറ്റ് ഓഫ് ഫയറും അത്യാവശ്യം നല്ല ഡാമേജും ഉണ്ട്. പിന്നെ ഈ ഒരു സെക്ഷനിൽ അടുത്തതായിട്ട് വേണ്ടത് നമ്മളെ മാർക്സ്മാൻ റൈഫിൾസാണ്. അതിൽ ട്രിപ്പിൾ ടേക്ക് ഒരു നല്ലൊരു ഗണ്ണാണ്. നമുക്ക് അത്യാവശ്യം സ്നൈപ്പർ പോലെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഗണ്ണാണ് ഈ ട്രിപ്പിൾ ടേക്ക്. സോ ഇതിലാകെ പറയാം ഇത്ര ഗൺസ് മാത്രമേ ഉള്ളൂ. നമ്മളെ ഫ്രീ ഫയറിൻ്റെ അത്ര ഗൺസ് പോലും ഇതിൽ ഇല്ലെന്നാണ് ചുരുക്കം പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്ന കാര്യം. ഇനി നമുക്ക് ഈ ഗൺസിൻ്റെ അറ്റാച്ച്മെൻറ്റ് എമോനെയൊക്കെ കുറിച്ച് നമുക്ക് നോക്കാം. നമ്മൾ നേരെ ട്രെയിനിങ് ഗ്രൗണ്ട് വന്നിട്ട് ഈ ഒരു സെക്ഷനിൽ വന്നിട്ട് ഈ സ്വിച്ച് ഗിയർ കൊടുക്കുമ്പോൾ നമുക്ക് അതിൽ നിന്ന് ഗണ്ണ് ചൂസ് ചെയ്യാൻ പറ്റും. അതിൽ കയറി നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ പല പല സെക്ഷനായിട്ട് നമ്മളെ അസാൾട്ട് റൈഫിൽ SMG അങ്ങനെയൊക്കെ പറഞ്ഞ് കാണാൻ പറ്റും. പിന്നെ നിങ്ങൾ മെയിനായിട്ടും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ഗൺസിനെ കുറിച്ച് ഞാൻ ആദ്യമേ പറയാം. ഈ ഒരു വോൾട്ട് SMG എന്ന് പറയുന്ന ഈ ഒരു ഗണ്ണ് കണ്ടാ, ആ ഗണ്ണ് നമുക്ക് കാണാൻ നമുക്ക് ഒരു പിങ്ക് കളറിലാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഗണ്ണ് കിട്ടണമെന്ന് വെച്ചാൽ എയർ ഡ്രോപ്പിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. ഈ ഒരു പിങ്ക് കളറിൽ ഒരു 4 ഗണ്ണുണ്ട്. ഇതിൻ്റെ ഒരു സ്നൈപ്പറുണ്ട്, അങ്ങനെ ഒരു LMG ഗണ്ണുണ്ട്, അതുപോലെ ഒരു 2-3 ഗണ്ണുണ്ട്. അതെല്ലാം നമുക്ക് നമ്മളെ എയർ ഡ്രോപ്പിൽ നിന്നാണ് കിട്ടുന്നത്. അത് ആ ഗണ്ണ് എടുക്കുന്ന സമയത്ത് നമുക്ക് എമോ ഒന്നും കളക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അതിൽ തന്നെ ഇൻബിൽഡ് ആയിട്ട് ഒരു 150-200 എമോ അതിൽ തന്നെ ഇൻബിൽഡ് ആയിട്ട് കാണും. ഇതാണ് അത്യാവശ്യം ഓവർ പവർ ആയിട്ടുള്ള വെപ്പണം എന്ന് വേണമെങ്കിൽ പറയാം. ഈ 4 എണ്ണം അത് റയർ ആയിട്ട് മാത്രമേ നമുക്ക് ഗെയിമിൽ നിന്ന് കിട്ടത്തുള്ളൂ. പിന്നെ ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇരിക്കുന്ന ഈ ഒരു ഗണ്ണ് ഷോർട്ട് ഗണ്ണാണ്. അതിൻ്റെ കളർ റെഡ് കളറാണ്. ആ ഒരു റെഡ് ഷെയ്ഡിലാണ് ആ ഒരു ഗണ്ണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ഗണ്ണ് നമ്മളെ കയ്യിൽ വെച്ചേക്കണമെങ്കിൽ നമുക്ക് കളക്ട് ചെയ്യേണ്ടത് റെഡ് കളറിലെ ഈ ഒരു ഷോർട്ട് ഗണ്ണ് എമോ എന്ന് പറയുന്ന ഒരു എമോ ആണ്. അപ്പോൾ ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇരിക്കുന്ന ഈ ഒരു ഗണ്ണിൽ ഒരു ഓറഞ്ച് കളറാണ് വരണത്. ഇത് R301 എന്ന് പറയുന്ന ഒരു അസാൾട്ട് റൈഫിലാണ്. അപ്പോൾ ഇതിന് വേണ്ടി നമ്മൾ കളക്ട് ചെയ്യേണ്ട ഓറഞ്ച് കളറിലെ SMG എമോ എന്ന് പറയുന്ന ആ ഒരു എമോ ആണ് നമ്മൾ കളക്ട് ചെയ്യേണ്ടത്. അടുത്ത് നമ്മൾ ചൂസ് ചെയ്ത ഈ ഒരു ഗണ്ണാണ് ഹാവോക്ക് എന്ന് പറയുന്നത്. ഇതിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ലൈറ്റ് ഗ്രീൻ കളറുള്ള ഒരു എമോ ആണ് കളക്ട് ചെയ്യേണ്ടത്. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു ഗണ്ണിൽ നമ്മളെ അസാൾട്ട് റൈഫിൽ വരുന്നുണ്ട്, LMG വരുന്നുണ്ട്, അതുപോലെ ഒരു മാർക്സ്മാൻ റൈഫിലും ഈ ഒരു സെയിം കളർ വരുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം നമുക്ക് ഈ ഒരു ഈ ഒരു എമോ കളക്ട് ചെയ്താൽ നമുക്ക് അതിലെല്ലാം യൂസ് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് സ്നൈപ്പർ എമോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ നമ്മളെ കയ്യിൽ ഏത് ഗണ്ണാണോ അതിൻ്റെ കളറിനനുസരിച്ചാണ് നമ്മൾ എമോ കളക്ട് ചെയ്യേണ്ടത്. പിന്നെ അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മളെ അറ്റാച്ച്മെൻറ്റിൻ്റെ സെക്ഷനാണ്. നമുക്ക് മെയിനായിട്ട് ഒരു ഗണ്ണിൽ 4 അറ്റാച്ച്മെൻറ്റ് വരുന്നുണ്ട്. ഒന്ന് ബാരല്, ഒന്ന് മാഗസീൻ, ഒന്ന് ഒപ്റ്റിക്ക്, പിന്നെ അതേപോലെ വരണ സ്റ്റോക്ക്. സോ ഇതിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഇതിൽ ഡിഫറൻറ്റ് സെക്ഷനായിട്ട് ഇതിനെ തിരിച്ചിട്ടുണ്ട്. ഹെവി വെപ്പണ്, ലൈറ്റ് വെപ്പണ്, എനർജി വെപ്പണ്, സ്നൈപ്പർ, ഷോർട്ട് ഗൺ, ഇങ്ങനെ ഒരു. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഹെവി വെപ്പണിൽ അറ്റാച്ച്മെൻറ്റ് യൂസ് ചെയ്യേണ്ടത് നമ്മളെ അസാൾട്ട് റൈഫിൾസിലും അതേപോലെ നമ്മളെ LMGസിലും മാർക്സ്മാൻ റൈഫിൾസിലും ഒക്കെയാണ്. പിന്നെ നമ്മളെ ലൈറ്റ് വെപ്പണിൽ അറ്റാച്ച്മെൻറ്റ് യൂസ് ചെയ്യേണ്ടത് നമ്മളെ SMG ഗൺസിലും മിഡ് റേഞ്ച് ഗൺസിലും പിന്നെ പിസ്റ്റലിലൊക്കെയാണ് ഈ ഒരു അറ്റാച്ച്മെൻറ്റ്സ് യൂസ് ചെയ്യേണ്ടത്. ഇത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന കാര്യമേ ഉള്ളൂ. ഇത് നമുക്ക് ബാറ്റർ റോയൽ മാപ്പിൽ പോകുമ്പം അതിൽ ഓരോ അറ്റാച്ച്മെൻറ്റും നമ്മൾ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ പേര് ശ്രദ്ധിച്ച് അറിയാൻ പറ്റും. ഇപ്പോൾ ലൈറ്റ് വെപ്പൺസിൻ്റെ അറ്റാച്ച്മെൻറ്റ്സ് ആണെങ്കിൽ അതിൽ ലൈറ്റ് മാഗസീൻ, ലൈറ്റ് ബാരൽ, ലൈറ്റ് സ്റ്റോക്ക് അങ്ങനെയൊന്നും പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. പിന്നെ ഇതൊന്നും നമ്മൾ മാനുവലായിട്ട് പിക്ക് ചെയ്യേണ്ട കാര്യമില്ല. അത് ഓട്ടോമാറ്റിക് ആക്കിയിട്ടിരുന്നാൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ പിക്കായിക്കോളും.
അപ്പോൾ അതിൻ്റെ കാര്യത്തിൽ നമ്മൾ നോക്കേണ്ട കാര്യമില്ല. പിന്നെ ഈ ഗൺസിനെ കുറിച്ച് ഇത്രയൊക്കെ പറയാനുള്ളൂ. പിന്നെ ബെസ്റ്റ് ഗൺസിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നതാണ്. ബെസ്റ്റ് ഗൺസിനെയും ബെസ്റ്റ് ഗൺ കോമ്പിനേഷൻസിനെയും പറ്റിയിട്ട് ഒരു വീഡിയോ അടുത്ത ഒരു വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം. അപ്പം വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കുറച്ചെങ്കിലും ഉപയോഗപ്പെട്ടു എന്ന് തോന്നിയാൽ നമുക്കൊരു ലൈക്ക് തരണം. അതുപോലെ തന്നെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്തിട്ടിരുന്ന ഇതേപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപെക്സ് ലൈനിന് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും അതുപോലെ ഗെയിമിംഗ് റിലേറ്റഡ് വീഡിയോസ് എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതൊരു സ്റ്റേ ട്യൂൺഡ്.